Assalamualaikum. എല്ലാവർക്കും നമസ്കാരം. mehbinstar യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ AC ന്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക, അതായത് AC എങ്ങനെ സർവീസിൽ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് AC നോക്കാം. ഇതാണ് നമ്മുടെ AC 3 സ്റ്റാർ സാധാ AC ആണ്. അപ്പോൾ ഇതിന്റെ ഫിൽറ്റർ പിന്നെ പൊടി പിടിച്ചിട്ട് മൊത്തം കച്ചറായി കിടക്കുക. അപ്പോൾ ഇത് എന്തോ ഒരു സൗണ്ട് മാറ്റം വന്നിട്ടുണ്ട്. അതപ്പോൾ ഇത് പൊക്കി നോക്കിയപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുള്ളത് മൊത്തം പൊടി പിടിച്ചിട്ട്. അതായത് ഇത് ഫിൽറ്റർ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് ഇന്ന് നോക്കാം. ആദ്യം ഇത് ഓപ്പൺ ചെയ്യുക, ഇങ്ങനെ പൊക്കിയോടെ വെക്കുക. പൊടി കഴിഞ്ഞു, മൊത്തം പൊടിയാണ്. ഇത് ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട്, അതേപോലെ രണ്ടാമത്തെ സൈഡ്. എടുക്കുന്ന AC ഒക്കെ ഇത് ഫിൽറ്റർ ക്ലീൻ ആക്കുന്നതിന് മുമ്പ് നമ്മുടെ AC-യുടെ സ്വിച്ച് ഓഫ് ആണെന്ന്, അതിലേക്ക് കറണ്ട് വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ചെയ്യും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ ഇതുപോലെ ബ്രഷ് എടുത്തിട്ട് ക്ലീൻ ചെയ്യുക. ഇത് നേരെ കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടിട്ട് വാഷ് ചെയ്യാൻ പാടില്ല. ആദ്യം ഇത് മൊത്തം തുടച്ച് ഇതുപോലെ ഒരു ബ്രഷ് എടുത്തിട്ട് ക്ലീനാക്കി എടുക്കും. വെള്ളത്തിൽ കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ഇതിനകത്ത് പറ്റി പിടിച്ച് ചെയ്യരുത്. എന്നിട്ട് ഓരോ കള്ളിയായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് നമ്മളെ ഫിൽറ്റർ രണ്ടും ക്ലീൻ ആക്കിയിട്ടുണ്ട്. സാർ ക്ലീൻ ആക്കുക, തിരിച്ച് അതിനകത്ത് നമുക്ക് കൊണ്ടുപോയി ഫിറ്റാക്കാം. അങ്ങനെ ഫിറ്റാക്കാൻ നോക്കാം. വാ. അപ്പോൾ തിരിച്ച് അതുപോലെ തന്നെ ഇടുക. ശേഷം ഇത് അങ്ങോട്ട് ക്ലോസ് ചെയ്യാം. ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് വിടുക. ഓക്കെ, പുതിയ നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും വരാം. ബൈ ബൈ.